എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബോട്ടിൽ ആർട്ടാണ്. ഇന്നലെ നമ്മളൊരു ദീപാവലി സ്പെഷ്യൽ ബോട്ടിൽ ആർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ബോട്ടിൽ ടിഷ്യൂ പേപ്പറും അപ്ലൈ ചെയ്യണം, ബ്ലാക്ക് പെയിൻറ്റും അടിച്ചെടുക്കണം. ഇതെല്ലാം അടിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇത് അടിച്ചെടുക്കാൻ നേരത്താണ് എൻ്റെ കണ്ണിലൊരു ഫ്ലോപ്പായ ഒരു ബോട്ടിൽ പെട്ടത്. ഫുള്ള് ഫ്ലോപ്പായിട്ട് പറിച്ചു കളഞ്ഞാണ് ഞാൻ. മറ്റൊന്നും പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു വേസ്റ്റ് വെച്ചിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണ് അപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ മെറ്റാലിക് ഗോൾഡൊക്കെ ഞാൻ ഫ്ലോപ്പായ ബോട്ടിൽ അടിച്ചതായിരുന്നു. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. അതിനായിട്ട് ഞാൻ അവിടെ ഒരു അലൂമിനിയം ഫോയിലിൻ്റെ പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. തെർമോക്കോളിൻ്റെ പ്ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ ഈ വക്കെല്ലാം മുറിച്ചറിയണം. വക്കൊക്കെ നമ്മൾ മുറിച്ചതാണ്, പക്ഷേ ഇത് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന ഒരു ബാലൻസ് പീസാണ്. നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു 3 വട്ടം മുറിച്ചെടുക്കണം. ഇപ്പം ഞാൻ ഇതിനകത്തൊരു വട്ടമേ വരച്ചിട്ടുള്ളൂ. നമുക്ക് മുറിച്ചെടുക്കാം. നമ്മളിത് ഒരു വട്ടം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 5 ഇതളുള്ളൊരു ഫ്ലവർ വരയ്ക്കണം. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള അത്രയും ഇതളൊക്കെ വരയ്ക്കാം. ഞാൻ 5 ഇതളുള്ളതാണ് വരയ്ക്കുന്നത്. ഞാൻ പേന വെച്ചാൽ വരച്ചത്. ഇതിനകത്ത് ക്ലിയർ ആവുമോ എനിക്കറിയത്തില്ല. അത് ഞാൻ ഇനി മുറിച്ചിട്ട് കാണിക്കാം. ഒരുമാതിരി ഫ്ലവറിൻ്റെ ഷേപ്പിൽ ഞാൻ മുറിച്ചിട്ടുണ്ട്. നമുക്ക് ഈ വിരൽ വെച്ചിട്ട് നടുക്കൊരു കുത്ത് കൊടുക്കുക. കുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചുരുണ്ടി ഇങ്ങനെ അങ്ങ് വരും. വന്നില്ലെങ്കിൽ നിങ്ങളിത് അതേപോലെ മടക്കിയാലും മതി. വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഒരു റോസ് പെയിൻ്റ് അടിക്കണം. എല്ലാം ഇവിടെ സെറ്റാണ്. റോസാണ് എടുത്തേക്കുന്നത്. റെഡ് ആയാലും മതി. പിന്നെ നമുക്കിതിന് ഫുള്ളായിട്ട് അടിക്കാം. ഇത് ഞാൻ കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയൊരു ഓർഗനൈസറാണ്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണണം. ഇതുപോലെ അടിച്ചാൽ മതി. സിമ്പിളാണ് അടിക്കാൻ. അലൂമിനിയത്തിൻ്റെ ഭാഗത്തിൽ അടിക്കാൻ പാടാണ്. അപ്പം അതനുസരിച്ച് നമ്മൾ അടിക്കണം. ഇതേപോലത്തെ 2 ഫ്ലവറും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ 3 ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ബോട്ടിൽ അറേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഫ്ലവർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൊട്ടിക്കാൻ അവിടെ ഗ്ലൂഗണ്ണാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യാം. ഫെവിക്കോൾ ആയാലും മതി. ഞാൻ പെട്ടെന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. ബിഗ് നമുക്ക് ഇവിടെ വെക്കാം, സ്മോള് നമുക്ക് സൈഡിലും വെക്കാം. ഗ്ലൂഗണ്ണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും നമുക്ക്. ഫെവിക്കോൾ ആകുമ്പോൾ കുറേ നേരം നമ്മൾ കാത്തിരിക്കണം. പിന്നെ ഇത് ഒഴുകി പോവുകയും ചെയ്യും. നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ അവിടെ ഇവിടെയായിട്ടൊക്കെ കുറച്ച് ലീവ്സും വെക്കാം. ഞാൻ കുറച്ച് ലീവ്സ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആ ബോട്ടിൽ ഉണ്ടായിരുന്നതായിരുന്നു. കുറേ ആയി ചെയ്തിട്ട്. നമുക്ക് ഇത് നിങ്ങൾ കളർ A4 മുറിച്ചെടുത്താലും മതി. ഞാൻ അവിടെ ഇവിടെയായിട്ട് ഒക്കെയാണ് ഒട്ടിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ലീവ്സൊക്കെ മുറിച്ച് നമുക്ക് നിങ്ങളുടേതായ ഇഷ്ടത്തിൽ. ഇപ്പം എന്താ പറഞ്ഞു തന്നെന്ന് ഞാൻ മറന്നുപോയി. നമ്മൾ ബോട്ടിൽ ഇവിടെ എന്തായാലും സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് മെറ്റാലിക് ഗോൾഡ് നമ്മുടെ ഗ്ലൂഗണ്ണിൻ്റെ നാര് അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. നമുക്ക് പിച്ചി പറിച്ചിടണം. ഇതുണ്ടോ, നാര് ഒത്തിരി പെട്ടെന്ന് വലിയൊക്കെ ചെയ്യും. അത് നമുക്ക് ഉണങ്ങി കഴിഞ്ഞിട്ട് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബോട്ടിൽ ആർട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം ഒരു നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. നിങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും കുറ്റങ്ങളോ നിങ്ങൾക്ക് വേണ്ട ബോട്ടിൽ ആർട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്താലും മതി. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.